മൺട്രോത്തുരുത്തിൽ സ്ഥിരം വരുന്നവർക്കറിയാം അനിയണ്ണൻ കുറച്ച് ഫേമസ് ആണ്. അനിയണ്ണൻ്റെ സർവീസാണ് അനിയണ്ണനെ ഫേമസ് ആക്കിയിരിക്കുന്നത്. കൗണ്ട് ഓഫ് മുണ്ട്രോയിൽ നിന്നാണ് അനിയണ്ണൻ എപ്പോഴും വള്ളം എടുക്കാറുള്ളത്. അനിയണ്ണൻ്റെ പുതിയ വള്ളത്തിൻ്റെ ഉദ്ഘാടനമാണ്. സോ ഉദ്ഘാടനം ഫസ്റ്റ് കസ്റ്റമറിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണമെന്നൊരു ആഗ്രഹം അനിയണ്ണനുണ്ട്. സാമ്പ്രാണി തിരിയൊക്കെ കത്തിച്ചിട്ട് ഫസ്റ്റ് ട്രിപ്പ് എടുത്ത് അതങ്ങോട്ട് ഉദ്ഘാടിക്കാൻ പോവാണ്. മോനിഞ്ഞു വാടാ മോനെ, മോൻ ചെരുപ്പൊക്കെ ഊരിട്ടിഞ്ഞു വാടാ. ഇഞ്ഞു വാ മോനെ, ശരി ഇഞ്ഞു വാ മോനെ. മോനെ ചെരുപ്പൊക്കെ ഊരിട്ട് വലതായാലും വെച്ച് മോനെ കയറി പോലെ. ഇഞ്ഞു വാ മോനെ, മോൻ തിരിഞ്ഞ് കെട്ടാൻ മോനെ. ഒന്ന് കൈ പിടിച്ചോ. വലത് ഇത് ഈ കാല് ഈ അത്രേ ഉള്ളൂ. നീ ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ. യെസ് യെസ്, ഇന്നത്തെ സെലിബ്രിറ്റി ഇയാളാണ് കേട്ടോ. അങ്ങോട്ട് പോയിക്കടാ, വാ അങ്ങോട്ട് ചെല്ലേ. സൂക്ഷിച്ച് പതുക്കെ. ഇല്ല ഇല്ല മോനെ, ഇല്ല ചേച്ചി ശ്രദ്ധിക്കണം, അവിടെ തെന്നലുണ്ടാവും കേട്ടോ. പതുക്കെ പോ. അറ്റം കൊണ്ട് ഇതിനകത്ത് മാമ കാണിച്ചു തരാം. എന്നാ പിടിക്കാം, അത് വലത്തെ കൈ കേട്ടോ. വലത്തെ കൈ അങ്ങേ അറ്റതാണ് മാമ കാണിച്ചു തരാം. ഇവിടെ കൊണ്ടുവരാം. ഇതിനകത്തോട്ട് കൂടെ നിൽക്കണേ, അവന് പേടിയുണ്ട് കേട്ടോ. ഇയാളുടെ പേരെന്തുവാ? ശ്രീദേവ്. അല്ല, ഐശ്വര്യമുള്ള പേരും. ഇരുന്നോ, പതുക്കെ. ഒന്ന് പിടിച്ചു വെച്ചോണ പാപ്പാ. ആ പെർഫെക്റ്റ്. എവിടുന്നാ വരുന്ന ചേട്ടാ? എവിടുന്ന് ഇറക്കല്ല. അങ്ങനെ ശ്രീദേവ് ഇത് ഉദ്ഘാടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ട്രിപ്പുകൾ മനോഹരമായിട്ട് ആസ്വാദനപരമായിട്ട് എടുക്കാൻ അനിയണ്ണന് സാധിക്കട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. ഈ കനോയുടെ ഒരു പ്രത്യേകത, ഇത് ടൂറിസം പെർമിഷനോട് കൂടി ഉള്ളൊരു കനോയാണ്. ഇതിന് ഇത്ര കപ്പാസിറ്റി ടണ്ണേജ് വേണമെന്നുണ്ട്. 3 ടണ്ണേജിൻ്റെ എബോവ് വേണം. അതുപോലെ തന്നെ ഇതിൻ്റെ നമ്പർ വിസിബിളായിട്ട് 2 സൈഡിൽ നിന്നും വിസിബിളായിട്ട് എഴുതണമെന്നുണ്ട്. അതുപോലെ തന്നെ സേഫ്റ്റി മെഷർമെൻറ്റ്സ് എല്ലാം ഉണ്ടാവണമെന്നുള്ളത് നിർബന്ധമാണ്. അതുണ്ടെങ്കിൽ മാത്രമേ ടൂറിസ്റ്റുകളുമായിട്ട് ഇത് സഞ്ചരിക്കാൻ പാടുള്ളൂ എന്നാണ് കണ്ടീഷൻ. അപ്പോൾ അതൊക്കെ പാലിച്ചുകൊണ്ടുള്ളൊരു വഞ്ചിയാണ്. അയ്യോ, മീൻ കണ്ടേ. കുഞ്ഞുമീന സ്രാവൻകുട്ടി. കൗണ്ട് ഓഫ് മുണ്ട്രോയിൽ നിന്നുള്ള യാത്രകളെല്ലാം നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഇൻഫോർമേറ്റീവ് ആയിരിക്കും. എല്ലാം കാണിച്ചും കാട്ടിയും ചോദിച്ചും പറഞ്ഞും അറിഞ്ഞുമായിരിക്കും ആ യാത്ര. കാണണമെന്നുണ്ട്. പൊട്ടിക്ക് ഒരു സെക്കൻഡ് പൊട്ടിക്കല്ലേ. മുരിങ്ങയുടെ ഇറച്ചി കാണിക്കാൻ പോകണേ. പാവം മുരിങ്ങ. സംഭവം ഇല്ലയോ? പറ്റിച്ചോ നമ്മളെ? ചുറ്റിയല്ലേ വീഴണം. അതെ.
കണ്ട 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 ഇത് ചെറുതാ, വലുത് അതിനകത്ത് എന്നാലും ഒരു കക്കയെക്കാട്ടിയൊക്കെ ഉണ്ട്. ഇത് ചെറിയ ഇറച്ചിയാ. ഇതിന് അത്രയോടെ വരുന്ന ഇറച്ചി വിടും കേട്ടോ. അംഗീകൃതമായിട്ടുള്ളൊരു ബോട്ടിംഗ് ക്ലബ്ബാണ് കൗണ്ട് ഓഫ് മുൺട്രോ. അവിടെ കനാലിൻ്റെ സർട്ടിഫിക്കേഷനുണ്ട്, പോർട്ടിൻ്റെ സർട്ടിഫിക്കേഷനുണ്ട് ഷിക്കാർ ബോട്ടുകൾക്കുള്ള. അതുപോലെ തന്നെ ലൈസൻസ്ഡ് ആയിട്ടുള്ള സ്ട്രാങ്ക്, ലാസ്കേഴ്സ്, ട്രെയിൻഡ് ആയിട്ടുള്ള കനോയ് പേഴ്സൺ, ലൈഫ് ജാക്കറ്റുകൾ, ഇതെല്ലാം ഞങ്ങൾ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ യാത്രക്കാർക്കെല്ലാം ഇൻഷുർഡും ആണ്. അപ്പം നമ്മൾ വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഈ ഒരു ടൂറിസം ബോട്ടിംഗ് ആക്ടിവിറ്റിയെ കാണുന്നത്. അപ്പം ഫാമിലി സമ്മതം കുട്ടികളുമായിട്ട് വരുന്നവർക്കെല്ലാം ഈ ഒരു കൺസേൺ പ്രത്യേകിച്ച് പുതിയ സാഹചര്യത്തിലുണ്ടാകും. അതുകൊണ്ട് ധൈര്യമായിട്ട് പോരൂ. മൺട്രോത്തുരുത്ത് നേരത്തെ വിളിച്ചു പറഞ്ഞിട്ട് വന്ന നല്ല അടിപൊളി കായൽ സദ്യ നമ്മളാക്കി തരാം. അപ്പൊ നിങ്ങൾക്ക് നല്ല സൂപ്പർ സ്ഥലമായിരിക്കും ഇത് വരാൻ പോകുന്നത്. ഇങ്ങനെ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ച ആളിനെ നിങ്ങളെ വിളിക്കും. സൂര്യചന്ദ്രനെ ഞാൻ അങ്ങോട്ട് വന്നിട്ട് എല്ലാം എടുത്തോണം കേട്ടോ. നോക്ക്, ഈ കണ്ടോ ഈ കിളികളുടെ ശബ്ദം കേട്ടോ? അതെ, കിളിയുടെ ശബ്ദം കേട്ടോ. ഈ ട്രിപ്പ് ഞങ്ങൾ വരും വേറെ. നമുക്ക് ഇതുപോലെ തന്നെ കൊണ്ടുപോയി സക്സസ് ആവും. ഒരു ബോട്ടുകാരും ചെയ്യാത്ത പരിപാടി ചെയ്തു. കൗണ്ട് ഓഫ് മുൺട്രോ. കുറ്റിയൊക്കെ നോക്കി